രാത്രി വിളിച്ചപ്പോ ഇതാ പുറപ്പെടുന്നു പറഞ്ഞു. നേരം വെളുത്തിട്ട് ആളിനെ കണ്ടില്ല. കാവിനമ്മയുടെ കൃപ കൊണ്ട് ഒന്നും ഉണ്ടാവില്ല. തൂക്കുഞ്ഞിപ്പൊ വരും. എനിക്കെന്തോ മനസ്സിനൊരു സമാധാനമില്ല. വീണ്ടും തുടങ്ങിയ പിന്നെ എനിക്ക് വയ്യ. എന്റെ ജീവിതമാണ് തരുന്നത്. എനിക്കത് മനസ്സിലാക്കുന്നില്ല. നിനക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. അത് മതി. രാവിലെ ഓരോ പൊല്ലാപ്പം ഉണ്ടായിക്കൊണ്ട് വന്നിരിക്കും. ചേച്ചിക്ക് എന്നോട് വെറുപ്പാണോ? ചേച്ചിയോടല്ലാതെ എന്റെ സങ്കടം ഞാൻ വേറെ ആരോട് പറയും? അമ്മ മരിച്ചതിൽ പിന്നെ ഇതേ നിനക്ക് ഞാനുണ്ട്. പക്ഷേ എന്റെ ദുഃഖങ്ങൾ ഞാൻ ആരോട് പറയും? വൈകിട്ട് വരാമെന്ന് പറഞ്ഞു പോയതാ. രാത്രിയായിട്ടും കണ്ടില്ല. ഫോൺ ചെയ്തപ്പോ ഇതാ പുറപ്പെടുന്നു പറഞ്ഞു. നേരം വിളിച്ചിട്ടും വന്നില്ല. ഇതാണോ കാര്യം? ഞാൻ വിചാരിച്ചു നിനക്ക് നിന്റെ കാര്യം മാത്രം. ചേച്ചി ഇത്ര മണ്ടിയായി പോയി. ചേട്ടൻ തിരക്കുള്ള ആളല്ലേ. ഓരാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ബന്ധപ്പെട്ടവരെന്ന് വിളിക്കുകയാണ്. എവിടെയെങ്കിലും പോയിട്ട് വന്ന് വേണം. അങ്ങനെയാണെങ്കിൽ എന്നോട് ഫോൺ ചെയ്ത് പറയുമായിരുന്നു. അതിനൊന്നും സമയം കിട്ടി കാണില്ല. എന്നാലും ചേച്ചിക്ക് ഇത് പറയാൻ നാണോ ഇല്ലല്ലോ. വെറും കുട്ടികളെ പോലെ. ഓ, ഒരു നിമിഷം പോലും തിരിഞ്ഞിരിക്കാൻ വയ്യ അല്ലേ. പൊടി. എന്നാലും ചേച്ചി എന്റെ ഒരു വിധി. ഇത്തവണ എന്ത് കഥയില്ലാന്നെയാണ് നിനക്ക് പറയാനുള്ളത്? പറയടി, വീണ്ടും മഴ കിട്ടോ? കാരണം അയാളൊരു മരണാണ് ചേച്ചി. അയാളോ? കഴുത്തിൽ കാതി കെട്ടിയ ഭർത്താവിനെയാണ് അയാളെന്ന് പറയുന്നത്? പെണ്ണേ, നിന്റെ നാക്കാണ് നിന്റെ ഏറ്റവും വലിയ ശത്രു. ചേച്ചി കാര്യം മനസ്സിലാക്കാത്തോണ്ട് എങ്ങനെ പറയുന്നത്? നീ പറയാൻ ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എനിക്ക് ഇപ്പോൾ ഈ കറുപ്പം പിടിച്ച പിള്ളേരെ തൂക്കി തോളിലിട്ടോണ്ട് നടക്കാൻ വയ്യ. ഞാൻ പറയുന്നത് കേട്ടോ നിങ്ങള്. എനിക്കിപ്പോ തോന്നും വയ്യ. നമുക്കിത് കളയാം. വേണ്ട. നിങ്ങൾക്ക് എങ്ങനെ പറയാം? അനുഭവിക്കുന്നത് ഞാനാ. നീ അവിടെ വന്ന് കിടക്കാൻ നോക്കും. നിങ്ങൾ ഒരു സ്വാർത്ഥനാണ്. നിങ്ങൾ ഒരുത്തം കാരനാണോ ഇതെല്ലാം? പിന്നെ ഞാൻ ഒരുത്തരുള്ളത് ഇതിനും പാർട്ട്നർഷിപ്പ് അക്കൗണ്ട് വേണമെന്നായിരിക്കും. കണ്ടോ കണ്ടോ, നിങ്ങളൊരു ദ്രോഹിയാണ്. ഓ, ഒരു വിധത്തിലും നീ എനിക്ക് സ്വയം തരില്ലല്ലോ. ഞാൻ ഒരുത്തനാണോ കാരണം? നീ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് രണ്ടുപേർക്കും ജോയിന്റ് റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളുടെ ബാങ്കിലെ ഡെപ്പോസിറ്റ് പോലെയാണ് ഇത്. ഇതേ ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുന്നവർ നീകളും തുള്ളുകയാണ്. ലോകത്തിലാരും കല്യാണം കഴിക്കാറില്ല. ഭാര്യമാരാരും ഗർഭം ധരിക്കാറില്ല. ആദ്യത്തെ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും എനിക്കൊരു സന്തോഷമായി. ഇപ്പൊ തന്നെ വയറു താങ്ങി പേകൂര പിടിച്ച് നടക്കാൻ. അപ്പൊ ചേച്ചി എന്നെ കുറ്റപ്പെടുത്തിയാണോ? കുറ്റപ്പെടുത്തല്ല, സഹതപിക്കുക. അനങ്ങുമ്പോ ചുണ്ടി വരുന്ന ഈ സ്വഭാവം നീ മാറ്റിയേ പറ്റൂ. ഉത്തരവാദിത്തങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇത്ര ചെറുപ്പത്തിലോ? ചെറുപ്പമോ? നിന്റെ പ്രായത്തിൽ എന്റെ സൗമയ്ക്ക് ഒരു വയസ്സ് കഴിഞ്ഞു. ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷമാണ് ഈ നിമിഷം. നീ പാഴാക്കി കളയരുത്. ഞാനങ്ങോട്ട് ചെന്ന എന്നെ വഴക്ക് പറയും. പറഞ്ഞ കേൾക്കണം. നിന്റെ ഭർത്താവല്ലേ? ചേച്ചിയും കൂടെ വരൂ. ഇല്ലില്ല, എല്ലാ തവണയും ഞാനും ചേട്ടനും കൂടി നിന്റെ താളത്തിൽ തുള്ളുന്ന കൊണ്ടാണ് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നത്. ഈ തവണ ഞങ്ങൾ വരും. ചേച്ചി ഞാൻ ധൈര്യമായി പോടി. ഞാൻ വൈകുന്നേരം വിളിക്കാം. ഓ ഇങ്ങനെ അങ്ങ് വിചാരപ്പെട്ടാലോ കുഞ്ഞു. വന്ന് കാത്തു. കുഞ്ഞുങ്ങൾക്ക് കാപ്പി കൊടുത്തു. കൊടുത്തു വേണമല്ലോ. അവരൊന്നിച്ചാണ് കഴിച്ചത്. ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ? അമ്മയമ്മ പറഞ്ഞ് കാപ്പി എടുത്തില്ല. അതിനുള്ള ആള് വന്നു. അതാണായത്. ഞാൻ പറ്റി കാപ്പി എടുക്കുന്നു. മതി വിശേഷം. ഉടനെ പുറപ്പെടുന്നു പറഞ്ഞിട്ട് എന്തായിരുന്നു ജോലി? നേരം വെളുക്കോളം ഞാൻ ഉറക്കം വെച്ചിരുന്നു. കാര്യം ഇങ്ങനെ പരിഹരിച്ചാലോ? ഞാൻ എല്ലാം പറയാം. കാപ്പി എടുത്തു. ഞാൻ കുളിച്ചിട്ട് വരാം. വല്ലാത്ത വിശേഷം. കൊണ്ടുവരുന്നു.
പറഞ്ഞിട്ടാ ഞാൻ വന്നു. അക്കൗണ്ടൊക്കെ ക്ലോസ് ചെയ്തിട്ടാണോ വന്നത്? ഞാൻ എനിക്ക് കുട്ടി ഉണ്ടായിക്കോട്ടെ, കോലം കെട്ടു പോയിക്കോട്ടെ. വേണ്ട വേണ്ട, നീ ഇവിടുന്ന് വഴക്കിട്ടിറങ്ങി പോയതല്ലേ, നീ ഇവിടെ നിക്കണ്ട, പൊയ്ക്കോ. ഞാൻ പോകുന്നില്ല. ആഹാ, നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യാൻ പോവാണ്, പൊയ്ക്കോ. മര്യാദക്ക് നിക്കാമോ? ആ എങ്കിൽ അവിടെ വന്നിരുന്ന് രണ്ടു മൂന്ന് മുറുക്ക്. ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ എന്റെ സ്വഭാവം മാറും. ഞാനൊരു വണ്ടത്ര ആലോചിച്ചിരുന്നു പോയി. തുണിയൊക്കെ അലക്കാ എടുത്തപ്പോഴേ ഈ ബനിയനിൽ കുങ്കുവ പൊട്ടുപോലെ ഒരു പാട്, ഇങ്ങനെയുള്ള ഒരു മുടി. അപ്പൊ ഞാൻ വിചാരിച്ചു ശങ്കരേട്ടൻ പറയുന്നത് ശരിയോ മറ്റോ ആണോ എന്ന്. ശങ്കരേട്ടൻ എന്ത് പറഞ്ഞു? ചോർന്നു പോകുമ്പോഴുള്ള കുസൃതികളെ പറ്റി ശങ്കരേട്ടൻ പറയാറില്ലേ, രഹസ്യകാരികളെ. ഞാനൊരു വണ്ടി പെണ്ണാണല്ലേ. എന്റെ മണ്ടിപ്പെണ്ണേ